ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ബീസ് ടൈം. ഇന്ന് ഒരു വ്ളോഗാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ട്രിപ്പ് വ്ളോഗാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വ്ളോഗിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ബീസ് ടൈം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. മാത്രമല്ല, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ദുബായ് നഗരത്തിലൂടെയാണ്. ആ കാണുന്നതാണ് ദുബായിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫ. കാണാത്തവരൊക്കെ കണ്ടോളൂ. ദുബായ് നഗരത്തിൻ്റെ രാത്രികാല കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എമിറേറ്റ്സ് റൂട്ടിലൂടെയാണ്. വണ്ടിയിൽ എല്ലാവരും ഉണ്ട്. ഫ്രണ്ട്സും ഫാമിലിയും മറ്റ് 2 വാഹനങ്ങളിലായി കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് ട്രിപ്പ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ദുബായ് മറീനയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ എല്ലാവരും ഉണ്ട്, കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ദുബായ് മറീന മോളിൽ ആദ്യം പോകണം. അവിടെ നിന്നും മറീന യാച്ച് ടൂറാണ് പ്ലാൻ ചെയ്യുന്നത്. ദുബായിയെ അതിസുന്ദരമാക്കുന്ന കെട്ടിടങ്ങളും ലൈറ്റുകളും ഒക്കെ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ടുള്ള നഗരം തന്നെയാണ് ദുബായ്. ആ പോകുന്നതാണ് ദുബായ് ട്രം. ദുബായ് മറീനയിലേക്കുള്ള ട്രമ്മാണത്. ട്രം പോകുന്നതിനുള്ള ട്രാഫിക് ജാമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നമ്മൾ ട്രം പോയതിന് ശേഷം വണ്ടി മുന്നോട്ട് പോവുകയാണ്. ഇതാണ് ദുബായ് മറീന മോൾ. ഇനി നമുക്ക് കാർ പാർക്കിംഗ് ചെയ്യണം. അപ്പോൾ എല്ലാവരും മറീന മോളൊക്കെ ഒന്ന് കറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി യാച്ചിലേക്കുള്ള നടത്തമാണ്. മറീന മാളിൻ്റെ മുന്നിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മറീന മാൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തുകൂടി മറീന യാച്ചിലേക്കുള്ള നടത്തം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് നടക്കണം. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് യാച്ച് ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാണ്. നല്ല ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ് ദുബായ് മറീന. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും, ഫുൾ ബോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. പല രൂപത്തിൽ, പല മോഡലുകളിൽ, പല സ്റ്റൈലിലുള്ള ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്നത് ഒരു ഹോട്ടലാണ് കേട്ടോ. ബോട്ടിൻ്റെ രൂപത്തിലുള്ള ഒരു ഹോട്ടലാണ് ഇത്. അത്യാഡംബര ബോട്ടാണ് ഈ പോകുന്നത്. ലക്ഷറി ബോട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെയുണ്ട്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ബോട്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്.
ബോട്ട് നിർത്തിയിട്ട സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പല യാച്ചുകളാണ്. അപ്പോൾ നമ്മുടെ ബോട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരും കയറി തുടങ്ങി. ബാക്കിൽ ഞാനും എൻ്റെ ക്യാമറയുമായി ബോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ചെരുപ്പുകളൊക്കെ ഷൂകളൊക്കെ പുറത്ത് ഊരിയിടണം. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷറി ബോട്ടിൻ്റെ ഉൾവശം. എല്ലാവരും അധികം നടന്നത് കാരണം ക്ഷീണം കാരണം ഇരിപ്പിടത്തിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ബോട്ട് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിൻ്റെ അടിഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ബെഡ്റൂംസ്, ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. വാഷ്റൂമാണ്, ടോയ്ലറ്റും ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ബോട്ടിൻ്റെ അടിഭാഗത്താണ് ഈ ഒരു ബെഡ്റൂമും ടോയ്ലറ്റും വാഷ്റൂമും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഷിഫു അവിടെ ഫുൾ എൻജോയ്മെൻറ്റിലാണ്. വീണ്ടും 2-3 പടികൾ ഇറങ്ങിയാൽ മറ്റൊരു ബെഡ്റൂമും കൂടെ കാണാൻ പറ്റും. അങ്ങനെ 3 ബെഡ്റൂമാണ് ഈ ഒരു ബോട്ടിലുള്ളത്. നല്ല വൃത്തിയുള്ള റൂംസും കാര്യങ്ങളുമാണ്. ഇദ്ദേഹമാണ് നമ്മുടെ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ. ഇനി നമുക്ക് ബോട്ടിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് ഓപ്പൺ ടെറസിലേക്കൊന്ന് പോയി നോക്കാം. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാച്ചിൻ്റെ ടെറസിൽ നിന്നുകൊണ്ട് നമുക്ക് ദുബായ് മറീനയുടെ കാഴ്ചകൾ കാണാം, ആസ്വദിക്കാം. അപ്പോൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ട് നല്ല സുന്ദരമായ കാഴ്ചകളാണ്. നമ്മൾ ഭക്ഷണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. KFC ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം പുറത്തു നിന്ന് വാങ്ങിയിട്ട് ബോട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാം. അത് അലൗഡാണ്. ബോട്ടിൽ നിന്നുള്ള ഭക്ഷണത്തിനാണെങ്കിൽ അധികം ചാർജ് ഈടാക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലാഭമായി തോന്നുന്നത് നമ്മളായാൽ നമ്മുടെ ഇഷ്ടത്തിന് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കുന്നതാവും കൂടുതൽ ലാഭകരം. അപ്പോൾ ഈ ഒരു ബോട്ടിന് ഹവറിന് 1 മണിക്കൂറിന് 600 ദിർഹംസാണ് ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു ക്യാപ്റ്റൻ. ആ കാണുന്നതാണ് അയൺ ദുബായ്. അതിസുന്ദരമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ബോട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് മറീനയിലുള്ള കാർ പാർക്കിംഗ് ബിൽഡിംഗ്. അവിടെയായിരുന്നു കേട്ടോ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കാറിൽ കയറി തിരിച്ച് പോവുകയാണ്. ദുബായ് ട്രാം പോകുന്നതിൻ്റെ കാരണം കൊണ്ട് നമ്മളിപ്പോൾ വീണ്ടും ട്രാഫിക് ജാമിൽ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വ്ലോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക വീഡിയോയ്ക്ക്. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.